നമസ്കാരം മനുഷ്യര ജ്വല്ലേഴ്സ് അടൂരിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ലെയർ മാലകളാണ് പരിചയപ്പെടാൻ പോകുന്നത്. 3 പവന്റെ ലെയർ മാല, നല്ല ഭംഗിയായിട്ടുള്ള 3 ലെയർ വരുന്ന 3 പവന്റെ ലെയർ മാല, അതുപോലെ 4 പവന്റെ ലെയർ മാല, അത് 4 ലെയർ തന്നെ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള നല്ല കല്യാണ പാർട്ടിക്കൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അടിപൊളി ഒരു ലെയർ മാലകളാണ് നമ്മളിപ്പോൾ കാണിച്ചത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ പറയുന്ന നമ്പറിലേക്ക് കോൾ ചെയ്യുക, വാട്സപ്പ് ചെയ്താൽ മതി. മറക്കേണ്ട, നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. കൂടാതെ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാൻ അനശ്വര ജ്വല്ലേഴ്സ് KSRTC ബസ് സ്റ്റാൻഡ് അടൂർ. ഞാൻ ഇന്ന് വെയർ ചെയ്തിരിക്കുന്നത് നമ്മുടെ തരംഗ് വസ്ത്രയുടെ ഓണം കളക്ഷനിലെ ഒരു എന്താ പറയുക, ഒരു നല്ല ഹാൻഡ് വർക്ക്സ് ഒക്കെ വരുന്ന ഡിസൈൻ വരുന്ന നെക്കിലും അതുപോലെ സ്ലീവ്സിൽ ഡിസൈൻ വരുന്നുണ്ട്. നല്ല ടിഷ്യൂ മെറ്റീരിയൽ വരുന്ന ഒരു അടിപൊളി ക്രോപ്പ് ടോപ്പ് ആൻഡ് സ്കേർട്ടാണ്. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് tarangvastra.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഇതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് ഡയറക്റ്റ് വരാനായിട്ട് അനശ്വര ജ്വല്ലേഴ്സ് KSRTC ബസ് സ്റ്റാൻഡ് അടൂർ.